മോർണിംഗ്. നമ്മൾ ഇന്നലെ മധുരയിലെ കാഴ്ചകളെ കണ്ടു. ഇന്നാണ് നമ്മൾ രാമേശ്വരം പോവാണ്. നമ്മളിപ്പോൾ പാമ്പൻ പാലത്തിൻ്റെ മേളിലാണ്. ഇപ്പോഴാണെങ്കിൽ ചെറിയ മഴയൊക്കെ പെയ്യാൻ തുടങ്ങുകയാണ്. നല്ല കാറ്റുമാണ് കേട്ടോ. അവിടെ പറയുന്നതൊക്കെ എത്രമാത്രം കേൾക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മുടെ സൈഡിലാണെന്നുണ്ടെങ്കിൽ പാമ്പൻ റെയിൽവേ ബ്രിഡ്ജ് കാണാൻ പറ്റും. ഇവിടെ ഹൈറ്റ് നിൽക്കുന്നത് പുതിയ ബ്രിഡ്ജാണ് കാണുന്നത്. ഈ പാമ്പൻ നീളം എന്ന് പറഞ്ഞാൽ 2345 മീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പാലത്തിന് മുകളിലൊക്കെ നിർത്തിയാണ് കാണാൻ പറ്റും നമുക്ക്. വെതർ മാപ്പ് നോക്കി കഴിഞ്ഞപ്പോൾ എന്തോ സൈക്ലോൺ അങ്ങനെ എന്തോ വരുന്നുണ്ടെന്നാണ് കാണാൻ കഴിഞ്ഞത്. നല്ല കാറ്റുമാണ്. അതുകൊണ്ട് നമുക്ക് ഡ്രോണൊന്നും ഇവിടെ ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പണി കിട്ടി നമുക്ക് എന്തായാലും. അപ്പോൾ നമുക്ക് പാലത്തേക്കൂടെ പോയി രാമേശ്വരത്തൊക്കെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ ധനുഷ്കോടി പോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ധനുഷ്കോടിയിലോട്ട് അലോ ചെയ്യുമോ എന്നുള്ളത്. അപ്പം നല്ല കാറ്റുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടെന്ന് അറിയാൻ പാടില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഈ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഫിഷിംഗ് ബോട്ടൊക്കെ നിരത്തിയിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തോരം ഫിഷിംഗ് ബോട്ടാന്ന് നോക്കിയേ. മെയിൻലാൻഡിലെ മണ്ഡപവും പാമ്പൻ ദ്വീപിലെ രാമേശ്വരവുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ പാലമാണ് പാമ്പൻ. 1914 ഫെബ്രുവരി 24 തുറക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലമായിരുന്നു ഇത്. 2010 ബാന്ദ്ര വർലി ശ്രീലിംഗ് തുറക്കുന്നത് വരെ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമായിരുന്നു ഇത്. ചെറു കപ്പലുകൾക്കും ബാർജുകൾക്കും കടന്നു പോകാൻ 2 വശത്തേക്കും ഈ പാലം ഉയർത്താൻ കഴിയും. ചെറിയൊരു വെയിലൊക്കെ ആയി. എത്ര നേരം വെയിലുണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. നമ്മളിപ്പോൾ ധനുഷ്കോടിയിലാണ്. ധനുഷ്കോടിയിലെ കോസ്റ്റ് ടൗൺ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. 1964 ഒറ്റ രാത്രിയിലുണ്ടായ ചുഴലിക്കാറ്റിൽ നശിച്ചു പോയ ഒരു ടൗണാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അന്നത്തെ ചുഴലിക്കാറ്റിലാണ് ഏകദേശം 2000 പേരാണ് അന്ന് മരിച്ചത്. അപ്പോൾ ഇത് ശരിക്കും ഒരു പേര് നഗരം പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പം ഈ കാണുന്നതാണെന്നുണ്ടെങ്കിൽ അന്നുണ്ടായിരുന്ന ഒരു പള്ളിയാണ്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ. ഇപ്പോഴാണെങ്കിൽ നമുക്കിത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും അന്നുണ്ടാക്കിയ എന്ത് മെറ്റീരിയൽ വെച്ചതാണെന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കറക്റ്റായിട്ട് കാണാം. പവിഴ പുറ്റുകളും ചൂടിഷ്ടികയും ഒക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഇതാണ് കാർത്തിക്. അപ്പോൾ കാർത്തിക് നിങ്ങൾ ഇതുവരെയും പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. ആദ്യമാണ് കാർത്തിക് നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ കാർത്തിക് എൻ്റെ കൂടെ ബാംഗ്ലൂരിൽ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്. കാർത്തികിൻ്റെ വീട് മധുരയിൽ നിന്ന് രാമേശ്വരം പോരുന്ന വഴിക്കാണ്. ധനുഷ്കോടി പോകുന്നത് കൊണ്ട് കാർത്തിക് ഒരു ദിവസത്തെ ട്രിപ്പിന് നമ്മളോട് കൂടിയതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ സൈഡിലേക്കാണെങ്കിൽ ഇഷ്ടംപോലെ കടകളാണ് കാണാൻ കഴിയുക. ശംഖുകളും അങ്ങനത്തെ ശംഖുകളും ഉണ്ടാക്കിയ മാലകളും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് അവിടെ വിൽക്കാൻ വെച്ചിരിക്കണേ.
നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന അന്നത്തെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളാട്ടോ. അന്നത്തെ ട്രെയിനിന്റെ ട്രാക്ക് കേട്ടോ. ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഫുള്ള് മണൽ കൂമ്പാരം കേട്ടോ. സൈഡിൽ ചെന്ന് കഴിയുമ്പോൾ മണൽ കൂമ്പാരം കാണുന്നില്ല. മണൽ കൂമ്പാരം നമുക്ക് കാണാൻ കഴിയാം. വലിയ മണൽ കൂമ്പാരമൊന്നുമില്ല, ചെറിയ ചെറിയ മണൽ കൂമ്പാരങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം അതിൻ്റെ മേൽക്കൂടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ ആണെങ്കിൽ ആ കാണുന്നതാണ് ഹൈവേ. നമ്മുടെ ഇന്ത്യയുടെ ലാസ്റ്റ് എൻഡിലോട്ട് വരെ പോകുന്നത് വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് പോകുന്നത് കാണാൻ പറ്റും. അപ്പം നമ്മളിപ്പം കുറച്ച് നടന്ന് ആ കടലിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയുടെ അവസാനത്തെ മണ്ണ്, ഇന്ത്യയുടെ അവസാന ലാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം അരിച്ചൽ മുനൈ എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അതായത് ധനുഷ്കോടി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഉള്ള ഒരു സ്ഥലമാണ്. വരെയാണ് നമുക്ക് യാത്ര ചെയ്ത് വരാൻ കഴിയുള്ളൂ. ഇവിടുന്ന് 17 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശ്രീലങ്ക എത്തിച്ചേരാൻ പറ്റും. നമുക്കിപ്പം അങ്ങനെ ഒരു ബോട്ട് സർവീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടുന്നാണ് രാമസേതു, രാമായണത്തിൽ പറയുന്ന രാമസേതു ഒക്കെ ഹനുമാൻ നിർമ്മിച്ചിരുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാട്ടോ. അപ്പം അയ്യപ്പന്മാരുടെ സീസണും കൂടെ ആയതുകൊണ്ട് ഇവിടെ ഫ്രണ്ടിൽ കാണുന്നതെല്ലാം സീകളിലാട്ടോ. പിന്നെയാണെങ്കിൽ നമുക്ക് ഫിഷിംഗ് ബോട്ടൊക്കെ പോകുന്നത് കാണാൻ പറ്റും. ഇവിടെ ബീച്ചിൻ്റെ സൈഡിലായിട്ടാണെങ്കിൽ ഉണ്ടല്ലോ ഇഷ്ടംപോലെ സീകൾ. നമ്മുടെ പൊതുവെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സീകളിനൊക്കെ അധികം കാണാൻ കഴിയല്ലോ. അപ്പം സീകളിനെ കുറേ കാണിച്ചിടാം. നമ്മൾ കുറച്ച് മുമ്പാണെങ്കിൽ കുറച്ച് സീകളിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോഴാണെന്നുണ്ടെങ്കിൽ കുറേ സീകളിനെ കാണിക്കാം. സീകളും പരുന്തും കൊക്കും എല്ലാം കൂടെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും സീകളിനെ അടുത്ത് കാണുന്നത്. അപ്പം സീകൾ നടന്നു പോയതിൻ്റെ കാൽപ്പാടുകളുണ്ട്. എല്ലാം നടന്നു പോകാൻ സൈഡിൽ കൂടെ ഒക്കെ കാണാൻ പറ്റും. നമ്മൾ സീകളുടെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് രാമേശ്വര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. നേരെ നമുക്ക്
ഗോപുരം കാണാൻ പറ്റും. അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞിരിക്കുകയാണ്. പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ APJ അബ്ദുൽ കലാമിൻ്റെ സമാധികൾ കണ്ടിട്ട് നമുക്ക് പോവാം. സമയം ഇപ്പോൾ 5 മണി കഴിഞ്ഞു. അവിടെ ക്ലോസ് ചെയ്തോന്ന് അറിയാൻ പാടില്ല എൻട്രി. നോക്കാം. അവിടെ നമ്മൾ നേരെ പോകുന്നത് ചെട്ടിനാടിലെ കാഴ്ച കാണാൻ പോണേ.